ഹലോ യൂട്യൂബ് പ്രേക്ഷകരെ, റാൻഡം സ്കിൽ ഇൻസ്ട്രക്ഷൻ്റെ റൂബിക് ക്യൂബ് വീഡിയോയിലേക്ക് എല്ലാ യൂട്യൂബ് പ്രേക്ഷകർക്കും ഞാൻ ഒരിക്കലും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂബിക് ക്യൂബിൻ്റെ രണ്ടാമത്തെ ലെയർ സോൾവ് ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ ലെയർ സോൾവ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ലെയറിൽ സോൾവ് ചെയ്യാൻ പോവുകയാണ്. രണ്ടാമത്തെ ലെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരേപോലെ വന്ന് 3 സൈഡ് ഉണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരേപോലെ അല്ലാത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്. സെൻറ്റർ പീസിൻ്റെ ഇടതുവശത്തും വലതുവശത്തായിട്ടുള്ള 2 സൈഡുണ്ട്. ആ 2 സൈഡും നമ്മൾ ഒരേപോലെ ആക്കുകയാണ് ചെയ്യുക. ഇത് നമ്മൾ ചെയ്ത കഴിഞ്ഞ റൗണ്ടിൽ പോലെ കറക്റ്റായിട്ടുള്ള പീസ് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇത് നമ്മൾ 2 ആൽഗരിതം നമ്മുടെ റൂബിക് ക്യൂബ് ആൽഗരിതംസിലെ ലെഫ്റ്റും റൈറ്റും ആണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഞാൻ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ അതിന് കറക്റ്റ് പീസ് കറക്റ്റ് പൊസിഷനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് വളരെ എളുപ്പമുള്ളൊരു സ്റ്റെപ്പാണ്. 2 ആൽഗരിതം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ലിസ്റ്റ് വഴി നോക്കി ചെയ്താൽ മതി. ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒരു ലെയർ കംപ്ലീറ്റ് സോൾവ് ആയതിന് ശേഷം എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ നേരെ തലത്തി വെക്കുക. വെച്ചാലും ഏത് സൈഡാണ് നമ്മൾ സോൾവ് ചെയ്തത്, ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്ത് കഴിഞ്ഞ വീഡിയോ നോക്കിയിട്ട് നേരെ തലത്തി വെക്കുക. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സൈഡ് നമ്മൾ ഫിക്സ് ആക്കിയിട്ട് വെക്കുക. നമ്മൾ നീല സൈഡ് ഫിക്സ് ആക്കിയിട്ട് വെക്കണമെന്ന് കുറേ വീഡിയോസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും സൈഡ് ഫിക്സ് ആക്കിയിട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് കളർ വെക്കുക. കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളർ നമ്മൾ സോൾവ് ചെയ്ത സൈഡിൽ കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളർ മഞ്ഞയാണ്. ഇനി എന്താ നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പോസിറ്റ് ഫേസിൽ, അതായത് മഞ്ഞുള്ള ആ സൈഡിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ട പീസസ് എവിടെയാണെന്ന് നോക്കണം. ഓബ്വിയസ്ലി നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ട പീസസിൽ ഒരിക്കലും മഞ്ഞ് ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആടെയല്ല വരുന്നത്, സൈഡിൽ താഴെയല്ല വരുന്നത്, അതുകൊണ്ട് മഞ്ഞ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഫേസിൽ മഞ്ഞില്ലാത്ത എഡ്ജ് പീസസ് നോക്കുക. മഞ്ഞില്ലാത്ത എഡ്ജ് പീസ്, ഓക്കെ, അതായത് കുരിശിൽ ക്രോസിൽ വരുന്ന മഞ്ഞില്ലാത്ത ഏതെങ്കിലും ഒരു പീസ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഫസ്റ്റ് നമുക്ക് മോൾ ഭാഗത്ത് നോക്കാം. മഞ്ഞ എവിടെ വന്നാലും കുഴപ്പമാണ്. ഇപ്പോൾ മഞ്ഞില്ലാത്ത, അതായത് ആ പീസിൽ മഞ്ഞ് എവിടെ വന്നാലും കുഴപ്പമാണ്. ഇപ്പോൾ പച്ച മഞ്ഞുള്ള പീസ് അത് കൂട്ടൂല. പിന്നെ ആടെ മഞ്ഞ് വന്നാലും കൂട്ടൂല. മഞ്ഞില്ലാത്ത ഈ പീസിൽ മഞ്ഞില്ല. അതായത് ഈ പീസ് നമുക്ക് ഈ താഴെയുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഇൻസേർട്ട് ചെയ്യേണ്ട പീസാണെന്നാണ് അതിൻ്റെ അർത്ഥം. മഞ്ഞില്ലാത്ത പീസ് കണ്ടുപിടിച്ചാൽ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ ഇൻസേർട്ട് ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിക്കണം. അതിനെന്നാ വേണ്ടത് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നീലയല്ലേ ഉള്ളത്, ഇവിടെ നീല നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അത് മാച്ചപ്പ് ചെയ്യാം. എന്നുവെച്ചാൽ തിരിച്ച് വേറെ ഒന്നും ചെയ്യാണ്ട് ഈ മോൾ ഭാഗം മാത്രം ചെയ്യുക. അതായത് നമ്മളെ ഫേസിങ് സൈഡ് ആടെയുള്ള സൈഡ് നീലമാണെന്ന് വെച്ചാൽ അവിടെ നീലയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഫേസ് ചെയ്യുന്ന സൈഡിൽ ഏതാ കളർ അതിന് മാച്ചപ്പ് ചെയ്യാം. ഓക്കെ, ഈ കേസിൽ ഇത് നീലയായിരുന്നു. നമ്മൾ മാച്ചപ്പ് ചെയ്ത ശേഷം അതിന് തൊട്ട് മുകളിലുള്ള കളർ നോക്കുക. ഇപ്പോൾ അങ്ങനെ മാച്ചാക്കി വന്ന ശേഷം അതിന് തൊട്ട് മുകളിലുള്ള കളർ നോക്കുക. ഇവിടെ റെഡ് അല്ലേ ഉള്ളത് മുകളിലുള്ള കളർ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ മാറിപ്പോയത് നമ്മുടെ താഴെയുള്ള കളർ മാച്ചപ്പ് ചെയ്യുക, മുകളിലുള്ള കളറാണ് ഈ പറഞ്ഞ സ്റ്റെപ്പിൽ ചെയ്യേണ്ടത്. അതായത് മുകളിൽ ഏതാണ് കളർ ഉള്ളത്, ഇപ്പോൾ ഇവിടെ റെഡ് അല്ല ഉള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക പറഞ്ഞാൽ റെഡ് വലതുവശത്താണോ ഇടതുവശത്താണോ നോക്കുക. ഇപ്പോൾ ഇവിടെ റെഡ് വലതുവശത്താണ്, ഇടതുവശത്തല്ല ഉള്ളത്. അപ്പോൾ നമ്മൾ റെഡ് വലതുവശത്താണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ ആൽഗരിതം ഉണ്ട്, റൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആൽഗരിതം ഉണ്ട്. ഓക്കെ, ആ ആൽഗരിതം ചെയ്ത് കഴിഞ്ഞാൽ ഈ നീലി റെഡുള്ള പീസ് അവിടെ നിന്ന് അവിടത്തേക്ക് പോകും. അതായത് ഇവിടുന്നുള്ള പീസ് ഇവിടത്തേക്ക് പോകും. അപ്പോൾ ആടെ നീലി റെഡും അല്ല, 2 സെൻറ്റർ സൈഡിൽ നീലി റെഡും ഇല്ല. അപ്പോൾ സോൾവ് ആയ റൂബിക് ക്യൂബിൽ ആടെ നീലി റെഡും അല്ല വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പീസ് ഇവിടത്തേക്ക് കൊടുക്കുക, വേറെ ഒന്നും മാറ്റമൊന്നും വരുത്താണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ആൽഗരിതം ചെയ്യാം, റൈറ്റ് എന്ന് പറഞ്ഞ ആൽഗരിതം ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ റൈറ്റ് എന്ന് പറഞ്ഞ ആൽഗരിതം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എന്തായി, അത് രണ്ടും ഒരേപോലെ വന്ന് ഇപ്പോൾ നീലി ആ പീസ് ആടെ ഇൻസേർട്ടായില്ലേ. ഇപ്പോൾ നീലി റെഡ് എന്ന് പറഞ്ഞ പീസ് അവിടെ ഇൻസേർട്ടായി. നമ്മൾ വേറൊരു പീസ് കണ്ടുപിടിക്കുന്നു. ഇതേപോലെ മഞ്ഞയില്ലാത്ത ഒരു പീസ് കണ്ടുപിടിക്കുന്നത്. മഞ്ഞ എവിടെ വന്നാലും കുഴപ്പമാണ്, ഇവിടെ വന്നാലും കുഴപ്പമാണ്, മോൾ ഭാഗത്ത് വന്നാലും കുഴപ്പമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഒരു പീസ് കണ്ടുപിടിച്ചു. ഇവിടെ ഓൾറെഡി ഇത് മാച്ച് ആയിട്ടുണ്ട്, നമ്മൾ ഫേസ് ചെയ്യുന്ന പീസ് ഓൾറെഡി മാച്ച് ആയിട്ടുണ്ട്. ഇനി ഓൾറെഡി മാച്ച് ആയി, നമ്മൾ തിരിച്ച് മാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള പീസ് ഇടതുവശത്ത് കളർ നോക്കുക. പച്ചയല്ലേ, പച്ച ഇനി വലതുവശത്താണോ ഇടതുവശത്താണോ എന്ന് വരുന്നത് നോക്കുക. ഇപ്രാവശ്യം വലതുവശത്തല്ല, ഇപ്രാവശ്യം ഇടതുവശത്ത്, ഏതെങ്കിലും സൈഡ് എന്തായാലും വരും, ഇടതുവശത്താണ് വരുന്നത്. അതായത് ഈ പീസ് ഇടതുവശത്തേക്കാണ് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പീസ് അവിടെ ഈ ഇടതുവശത്തേക്കാണ് പോകേണ്ടതെന്ന് അർത്ഥം. അത് അവിടെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത് അർത്ഥം. ഓറഞ്ച് പച്ച അവിടെയാണ് വേണ്ടതെന്ന് അർത്ഥം. സോൾവ് ആയ റൂബിക് ക്യൂബ് അവിടെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റിൻ്റെ ആൽഗരിതം അവിടെ വെച്ച് ചെയ്യുന്നു. ഈ ലെഫ്റ്റും റൈറ്റും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൽഗരിതം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ആൽഗരിതം മറ്റൊരു പാർട്ടുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നെറ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ആ പീസും ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഇനി അടുത്ത മഞ്ഞില്ലാത്ത വേറൊരു പീസ് നമ്മൾ നോക്കുന്നത്. അതിൽ മഞ്ഞയുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ ഓൾറെഡി മാച്ച് ആയിട്ടുണ്ട് ഗായ്സ്. ഇതിങ്ങനെ മാച്ചായിട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ തിരിച്ചും മാച്ചാക്കി വെക്കണം. അതായത് ഏതിപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന കളറിൽ ഏതാണെന്ന് വെച്ചാൽ മാച്ച് ചെയ്ത് വെക്കണം. ഇവിടെ ലെഫ്റ്റ് ആയാണ് ഞാൻ അങ്ങോട്ട് അങ്ങനെ ഇട്ട്. ഓക്കെ, ഇനി ഏതെങ്കിലും പീസ് ബാക്കിയുണ്ടോ നമുക്ക് നോക്കാം. മഞ്ഞയില്ല, ഒരു പീസും കൂടി ഇൻസേർട്ട് ഒരേപോലെ ആക്കാനുണ്ട്. ഓക്കെ, കിട്ടി. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന സ്ഥലത്ത് റെഡാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഇവിടെ നോക്കാം. കിട്ടി, സാധനം കിട്ടി. അപ്പോൾ ഇവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന സ്ഥലത്ത് റെഡും പച്ചയുള്ളത്. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന സ്ഥലം റെഡാണ്, നമ്മൾ തിരിച്ച് മാച്ച് ചെയ്യുന്നത് റെഡും. മോൾ ഭാഗത്ത് പച്ചയുള്ളത്, ഇടത് ഭാഗത്ത് നീളം ഓൾറെഡി ആയിക്കഴിഞ്ഞ് വലതുവശത്തേക്കാണ്, അതായത് വലതുവശത്താണ് പച്ചയുള്ളത്, അതിന് മുകളിലത്തെ കളർ. നമ്മളിപ്പോൾ റൈറ്റിൻ്റെ അലഗ്രഹം ചെയ്യുന്നത് നേരത്തെ ചെയ്ത പോലെ തന്നെ. പറയുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ സോറി ഗൈസ്. അത് സംഭവമൊന്നുമില്ല. മുകളിൽ ഏതാ ഉള്ളത്, അത് വലതുവശത്താണോ ഇടതുവശത്താണോ ആ കളർ ഉള്ളത്, അത് നോക്കുക. അപ്പോൾ ഈ രണ്ടാമത്തെ ലെയർ ഒരേപോലെ എല്ലാം ആയി. ഇനി ഒരു ലെയറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൂബിക്സ് ക്യൂബ് സോൾവ് ആവും. ഓക്കെ ഗൈസ്, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് താങ്ക്സ്. അടുത്ത വീഡിയോസിന് വെയിറ്റ് ചെയ്യുക. ടാറ്റാ.